നമസ്കാരം. ധരണി വിഷൻ്റെ മാന്യ പ്രേക്ഷകർക്ക് ഉല്ലാസോത്സവത്തിലേക്ക് സ്വാഗതം. ഉല്ലാസോത്സവം നമ്മുടെ ഒരു പുതിയ എപ്പിസോഡ് തുടങ്ങിയതാണ്. കഴിഞ്ഞ എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ഗുരുനാഥനെ തേടിയുള്ള യാത്ര. ചുമ്മാ അതിനകത്ത് കൊടുത്തു നോക്കിയതാണ്. ഒരു നരേഷൻ്റെ ആവശ്യമില്ല എന്ന് തോന്നിയതുകൊണ്ട് മാത്രം ചെറുതായിട്ടിങ്ങനെ പോയി. ശരിക്കും ഈ ഉല്ലാസോത്സവം ആങ്കർ ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച വ്യക്തി എന്ന് പറയുന്നത്, നമ്മുടെ ധരണി വിഷൻ്റെ ക്യാമറയും എഡിറ്റിംഗ് ചെയ്യുന്ന ശ്രീ രാകേഷ് ഗോപിനാഥാണ്. ഒരുപക്ഷെ നിങ്ങൾ ആളെ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവും പേര്. അദ്ദേഹമാണ് ഈ ഉല്ലാസോത്സവം എന്ന ഈ പരിപാടി ആങ്കർ ചെയ്യാൻ നമുക്ക് വേണ്ടി വരുന്നത്. കൂടാതെ നിങ്ങൾക്കുണ്ടാവും പല ഉത്സവങ്ങളും ഉല്ലാസങ്ങളും. എന്തുണ്ടെങ്കിലും ഷൂട്ട് ചെയ്തിട്ട് ഞങ്ങളുടെ, അതായത് ധരണി വിഷൻ്റെ മെയിലിലേക്ക് അയച്ചു തരിക. നമുക്കത് ചാനലിലിടാം. പോരെ? ശ്രീ രാകേഷ് ഗോപിനാഥ്. നമസ്കാരം. കുറേ നാളുകളായിട്ട് ദിനേശ് ചേട്ടൻ, നമ്മുടെ ആങ്കറായിട്ടുള്ള ദിനേശ് ചേട്ടൻ പറയാറുണ്ട് എൻ്റെ അടുത്തുനിന്ന് ഫ്രെയിമിലേക്കൊന്ന് വരാനായിട്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ആ ഫ്രെയിമിലേക്കൊന്നും വരാനായിട്ട് പറ്റിയില്ല. എന്തായാലും പ്രേക്ഷകർക്ക് എന്നെ കാണാനായിട്ടുള്ളൊരു ആഗ്രഹം ഉണ്ടാകുമെന്ന് എപ്പോഴും ദിനേശ് ചേട്ടൻ പറയും. ഞാനും അങ്ങനെ തന്നെ വിശ്വസിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എന്തൊക്കെ സംഭവിച്ചാലും ഒന്ന് വരാമെന്ന് വിചാരിക്കുന്നത്. എനിക്ക് നിങ്ങളെ ഒന്ന് കാണാമല്ലോ. അപ്പോൾ ഉല്ലാസോത്സവത്തിൻ്റെ ഈ ഒരു എപ്പിസോഡ് മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാനൊരു ആങ്കറായിട്ട് വരും. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. എന്തായാലും നിങ്ങളൊപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഈ ഉല്ലാസോത്സവത്തിൻ്റെ ഈ ദൃശ്യാനുഭവം നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. എൻ്റെ ഒരു യാത്ര തന്നെയാണത്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് തുടങ്ങാം. എൻ്റെ കൂടെ നിങ്ങളുണ്ടാകും എന്നുള്ള ഉറപ്പോടെ നമുക്ക് തുടങ്ങാം. വരും. ഞാനും എൻ്റെ ഫാമിലിയും ഏഴാറ്റുമുഖത്തേക്കുള്ളൊരു യാത്രയിലാണ്. വീട്ടിൽ നിന്നും ഗേറ്റ് വരെ എത്തിയ വണ്ടി റൈറ്റിലേക്ക് തിരിയുകയാണ്. അങ്ങനെ വണ്ടി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിക്കുളങ്ങര ജംഗ്ഷനിലാണ് ഇപ്പോൾ വണ്ടി എത്തിയിരിക്കുന്നത്. അവിടെ നിന്നും ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെരുവാരം ജംഗ്ഷനിലാണ് എത്താൻ പോകുന്നത്. കുറേയേറെ പ്രതീക്ഷകളോടെയാണ് ഈ യാത്ര. കുറേ നാളത്തെ ആഗ്രഹമാണ് ഒരു യാത്ര പോകണമെന്നുള്ളത്. ഞാനങ്ങനെ യാത്രകളൊന്നും പോകാത്തൊരു മനുഷ്യനാണ്. പക്ഷേ യാത്രകൾ എനിക്കിഷ്ടമാണ്. പക്ഷേ പല കാരണങ്ങളാൽ എനിക്ക് പോകാൻ സാധിക്കാറില്ല. പക്ഷേ ധരണി വിഷൻ ചാനലിലൂടെ പ്രേക്ഷകരെ ഒരു യാത്ര കാണിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെയാണ് ഈ യാത്ര പോകുന്നത്. ഏറ്റവും അടുത്തുള്ള ഏഴാറ്റുമുഖം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. നിങ്ങളെല്ലാം പോയിട്ടുള്ള സ്ഥലമായിരിക്കാം. അപ്പം നമ്മളുടെ വണ്ടിയിൽ ഇന്ധനം നിറയ്ക്കണം. ഇന്ധനം കുറവായിരുന്നു. അങ്ങനെ നമ്മളുടെ പമ്പിൽ കയറിയതിന് ശേഷം വീണ്ടും വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വണ്ടി ഏഴാറ്റുമുഖം എന്ന് പറയുന്ന ലക്ഷ്യസ്ഥാനം പ്രതീക്ഷിച്ചു കൊണ്ടുള്ള യാത്രയാണ്. ഞാനാണ് വണ്ടി ഓടിക്കുന്നത്. എൻ്റെ ഫാമിലി, എൻ്റെ വൈഫിൻ്റെ പേര് രാധിക, മൂത്ത ആളുടെ പേര് ധനഞ്ജയ്, ആ ചെറിയ ആളുടെ പേര് സനഞ്ജയ്. ഇതാണ് എൻ്റെ കുടുംബം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ പതുക്കെ ഗിയർ മാറ്റുകയാണ്. ഗിയർ മാറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ചടങ്ങ് തന്നെയാണെങ്കിലും മാറ്റി മാറ്റി ഒരു പരുവമാവും എന്നുള്ളതും സത്യം തന്നെ. എന്നാലും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ മാഞ്ഞാലി പാലം. ഇതാണ് മാഞ്ഞാലി പാലം. കേട്ടിട്ടുണ്ടാവും. മാഞ്ഞാലി അലുവ വളരെ ഫേമസ് ആണ്. മാഞ്ഞാലി ബിരിയാണി വളരെ ഫേമസ് ആണ്. അതെല്ലാം നിങ്ങൾക്കറിയാം. യൂട്യൂബിലൂടെയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതാ വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഡ്രൈവിങ്ങിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ മനോഹരമായ, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു പാടവരമ്പത്തിൻ്റെ സൈഡിലൂടെയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നല്ലൊരു കാഴ്ചയാണ് ഇത്. അന്യം നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളുടെ നാട്ടിൽ. പക്ഷേ ചില ഏരിയയിൽ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും. ആ കാണുന്ന സമയത്ത് നമ്മൾക്ക് കണ്ണിനുണ്ടാകുന്ന ഒരു കുളിർമയുണ്ടല്ലോ, മനോഹരമാണ്. മനോഹരം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതിയാണ് നമുക്ക് നൽകുന്നത്. ഇതാ വണ്ടി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നേരെ കാണുന്നത് കണ്ടോ, ഇതാണ് മുനിക്കൽ ക്ഷേത്രം, മുനിക്കൽ ക്ഷേത്രം. നമ്മളുടെ ധരണി വിഷൻ്റെ ചാനലിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ വന്നിട്ടുണ്ട്, പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. അതിനുവേണ്ടിയാണ് ഞാനത് പ്രത്യേകം ഷൂട്ട് ചെയ്തത്, നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്. നമ്മളുടെ ചാനലിൽ ഓൾറെഡി വന്ന ഒരു ടെമ്പിളാണത്, ക്ഷേത്രമാണ്. ഇതാ വണ്ടി പതുക്കിനെ നിർത്തിയിരിക്കുകയാണ്, കാരണം സിഗ്നലായിരുന്നു. നമ്മൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വലിയ സ്പീഡിലൊന്നും വണ്ടി ഓടിക്കാറില്ല, വളരെ ആസ്വദിച്ചാണ് ഞാൻ വണ്ടി ഓടിക്കാറ്. അപ്പോൾ അതുകൊണ്ട് വളരെ കെയർ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. കണ്ടോ, ഈ വണ്ടി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഡബിൾ ഡെക്കർ. നമ്മളുടെ KSRTC സർക്കാരിൻ്റെ വണ്ടിയായ ഡബിൾ ഡെക്കർ വളരെ അപൂർവമാണ് നമ്മുടെ നാട്ടിലെങ്കിലും കാണാനുള്ളൊരു ഭാഗ്യം നമുക്കും എല്ലാവർക്കും ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഗ്രാമീണ പ്രദേശം, ടൗൺ കഴിഞ്ഞ് നമ്മൾ ഗ്രാമീണ പ്രദേശത്തേക്കാണ് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ചെറിയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു കോളേജാണ്, ACMS കോളേജാണെന്നാണ് എൻ്റെ ധാരണ. കണ്ടോ, നമ്മൾ പോകുന്ന റൂട്ടിൻ്റെ ആ രീതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറവും ഇപ്പുറവും പച്ചപ്പ് തന്നെ. ആ പച്ചപ്പിലൂടെ പോകാനായിട്ടുള്ളൊരു സുഖം, ഇത് തന്നെയാണ് നമ്മൾ ടൂറെന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മളെല്ലാ സ്ഥലത്ത് ചെല്ലുമ്പോഴും പ്രത്യേകിച്ച് ഒന്നും കാണാനില്ലെങ്കിലും ഈ ഒരു യാത്ര, വണ്ടിയിലിരുന്നിട്ട് അപ്പുറവും ഇപ്പുറം പച്ചപ്പിലൂടെയുള്ളൊരു യാത്ര, അതിപ്പോഴും നമുക്ക് മറക്കാനാവാത്തൊരു അനുഭൂതിയാണ് നൽകുന്നത്. എല്ലാവരും ഇതുപോലത്തെ ഒരു യാത്ര പോകണം. ഫാമിലിയായിട്ടുണ്ടെങ്കിൽ ഫാമിലിയായിട്ട് തന്നെ പോകണം. അവരുടെ സന്തോഷമാണ് നമ്മളുടെ സന്തോഷം. നമുക്ക് പല രീതിയിലുള്ള സന്തോഷങ്ങൾ കിട്ടാറുണ്ട്, പക്ഷേ ഫാമിലി ആയിട്ടുള്ളവർക്ക് നമ്മൾ കൊണ്ടുപോയെങ്കിൽ മാത്രമേ ആ ഒരു സന്തോഷം അവർക്ക് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മളുടെ രീതിയിൽ പോവുക. വണ്ടി നിർത്തിയിരിക്കുകയാണ് ഒരു ഭാഗത്ത്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെക്ക് പോസ്റ്റാണ്. അവിടെ ചെക്ക് പോസ്റ്റിൻ്റെ പൈസയെല്ലാം അടച്ചതിന് ശേഷം വീണ്ടും ഞങ്ങൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറവും ഇപ്പുറവും കാണുന്നത് എണ്ണപ്പനകളാണ്. എണ്ണപ്പനകൾ, ഇറാനിലെ എണ്ണപ്പനകൾ കേട്ടിട്ടുണ്ടോ? അതേ എണ്ണപ്പനകൾ തന്നെയാണ് അപ്പുറവും ഇപ്പുറവും. ഇതിൽ നിന്നാണ് എണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ മാത്രം കാണാൻ സാധിക്കുന്നതാണെന്ന് ഞാൻ പറയില്ല, കാരണം എന്നെ അപേക്ഷിച്ച് എനിക്കിതൊരു പുതിയ അറിവാണ്. അപ്പുറവും ഇപ്പുറവും എണ്ണപ്പാടമാണ്, വളരെ ഭംഗിയുണ്ട്. ശരിക്കും നമ്മൾ ഇവിടെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഇട്ടാൽ ഇറാനിൽ പോയി നിന്നിട്ട് ഫോട്ടോ എടുത്തതാണെന്നേ പറയൂ. അതാർക്കും മനസ്സിലാവില്ല. മനസ്സിലായോ? എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ? കണ്ടോ, വളരെ ഭംഗിയായിട്ടുള്ളൊരു സ്ഥലമാണിത്. നമുക്കിവിടെ നിന്ന് പോരാൻ തോന്നില്ല. പക്ഷെ ചെറിയൊരു വെയിലുണ്ട്, നമുക്ക് തണുപ്പ് ഉണ്ടെങ്കിലും ആ വെയിൽ ഉണ്ട്, ചെറിയ തണുപ്പേ ഉള്ളൂ. കാരണം നമ്മുടെ നാട്ടിൽ തന്നെയാണിത്, ഹൈ റേഞ്ച് ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വെള്ളം കുടിക്കാനും ഒക്കെ ആയിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് നിർത്തിയതാണ്. അപ്പോൾ അവിടെ ചെറിയൊരു വെള്ളച്ചാല് കാണുന്നുണ്ട്. മിക്കവാറും ഞാൻ അങ്ങോട്ടേക്കൊന്ന് പോവും. എനിക്ക് പോകാനുള്ള മനസ്സ് വരുന്നുണ്ട്. ഞാൻ പോകുന്നത് തന്നെയാണ് തോന്നണേ, കാരണം എനിക്ക് പോയേ പറ്റൂ. ആ കാലൊന്ന് നനയ്ക്കാനായിട്ടുള്ളൊരു മനസ്സ് വെമ്പലുണ്ട്. അപ്പം ഞാനൊന്ന് പോയിട്ട് വരട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പോവാണ്, നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാവും. പതുക്കനെ ഞാൻ വന്നിട്ട് ആ വെള്ളത്തിൽ അങ്ങോട്ട് കാല് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന തണുപ്പുണ്ടല്ലോ, നിങ്ങൾക്കും ഫീൽ ചെയ്തില്ലേ പ്രേക്ഷകരെ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കും ആ ഒരു തണുപ്പ് ഫീൽ ചെയ്തില്ലേ? അതാണ്. നമ്മൾ വീണ്ടും അവിടെ നിന്ന് വണ്ടി എടുക്കുകയാണ്, മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഴാറ്റുമുഖത്ത് എത്തണം. അവിടെ എന്താണെന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് പോകുകയാണ്, ഞാൻ ഇതിനു മുമ്പ് പോയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയും കൂടിയുണ്ട്. അങ്ങനെ നമ്മൾ ഏഴാറ്റുമുഖത്ത് ഗേറ്റിങ്ങിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, എല്ലാ മാനദണ്ഡങ്ങളും ഉണ്ട്. കോവിഡിൻ്റെ സാനിറ്റൈസ് ചെയ്ത് തന്നു. അത് കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകണം. അപ്പോൾ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കൗണ്ടറുണ്ട് അവിടെ. ആ കൗണ്ടറിൽ നമ്മൾ ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് എടുത്തെങ്കിൽ മാത്രമേ നമ്മളകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. ഞാൻ ടിക്കറ്റ് എടുക്കാനുള്ള
ക്യൂവിലാണ്, വെയിറ്റിങ്ങിലാണ്. ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതാണ് ഞാൻ കാണുന്നത്. അത് ഭക്ഷണാവശിഷ്ടങ്ങൾ പുഴയിലേക്ക് വലിച്ചെറിയരുത്. പുഴയിലേക്കെന്ന് മാത്രമല്ല, നമ്മൾ എവിടെയും അവശിഷ്ടങ്ങൾ വലിച്ചെറിയരുത്. പ്രത്യേകിച്ച് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മുഴുവനായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. കാരണം ആവശ്യമുള്ള ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ വേസ്റ്റേജ് കുറവായിരിക്കും. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്നത് കുറേശ്ശെ കഴിച്ചാൽ ആവശ്യത്തിന് കഴിച്ചതിന് ശേഷം വേസ്റ്റേജ് കുറവായിരിക്കും. കാരണം ഭക്ഷണം കിട്ടാത്ത ഒത്തിരി ആൾക്കാർ നമ്മളുടെ ചുറ്റുപാടുമുണ്ട്. നമുക്ക് ഭക്ഷണങ്ങൾ 3 നേരവും കിട്ടുമ്പോൾ, സുഭിക്ഷമായിട്ട് കിട്ടുമ്പോൾ നമ്മളതിൻ്റെ വില മനസ്സിലാക്കാറില്ല. മാക്സിമം നമ്മളത് മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. നമ്മളുടെ വീട്ടിലെ പോലെ തന്നെ നമ്മൾ പൊതുസ്ഥലങ്ങളിൽ നമ്മളുടെ സ്ഥലമാണെന്ന് വിശ്വസിച്ച് വേസ്റ്റുകളൊന്നും ഇടാതിരിക്കുക. ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു തൂക്കുപാലമാണത്. ഇതിൻ്റെ മുകളിൽ ഞാൻ കയറുന്നുണ്ട്. ഇപ്പം ഞാൻ കയറിയില്ല, ഞാൻ താഴത്ത് വന്നതിന് ശേഷം ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നിങ്ങളിന്ന് കാണിക്കാനായിട്ട്. ഇതാണ് ഏഴാറ്റുമുഖം. ഏഴാറ്റുമുഖത്തെ തൂക്കുപാലം. ഏറുമാടം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇതാണ് ഏറുമാടം. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കഴിഞ്ഞാൽ ചുറ്റുപാടുമുള്ളത് നല്ല ക്ലിയറായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ അത് ആരും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നടന്നു വന്നപ്പോഴാണ് ഊഞ്ഞാൽ കണ്ടത്. ഞാൻ എൻ്റെ കുട്ടിക്കാലം ഓർത്തുപോയി. ഞാൻ അതിനകത്തൊന്ന് കളിക്കാൻ ശ്രമിച്ചു എൻ്റെ കുട്ടികളുടെ കൂടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സുഖം തന്നെയായിരുന്നു. നമ്മളുടെ പഴയ കാലങ്ങൾ ഓർത്തെടുക്കാൻ പറ്റിയ ഒരു കാലം, നമുക്കിനി തിരിച്ചു വരാത്തൊരു കാലം. കുട്ടിക്കാലം, നമ്മളുടെ കുട്ടിക്കാലം, കുട്ടിയും കോലും കളിച്ചിരുന്നൊരു കാലം നമ്മളും ആഗ്രഹിച്ചിരുന്നു. പക്ഷെ പല സാഹചര്യങ്ങളിലും നമുക്കിങ്ങനെയുള്ള ഒരു രീതിയും നമുക്ക് കിട്ടിയിരുന്നില്ല. ഇങ്ങനെ പോകാനുള്ള സാഹചര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വിചാരിക്കുമ്പോൾ ഇതുപോലെ പോകാനുള്ള സ്ഥലങ്ങളുണ്ട്, പാർക്കുകളുണ്ട്. നമുക്ക് പാർക്കുകളുണ്ടായിരുന്നില്ല. നമുക്ക് കവളം മടലും ഇറക്കി വെട്ടിക്കൂട്ടി ബാറ്റാക്കി ബോളടിച്ച് നമ്മൾ കളിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു, അല്ലേ? അത് തന്നെയാണ് നമ്മളുടെ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഗ്യവും. ഇതാ ഞാൻ വീണ്ടും കുട്ടിക്കാലത്തിലേക്ക് പോവുകയാണ്. കുട്ടിക്കാലത്ത് ഇത് ഒത്തിരി ഞാൻ വാങ്ങിച്ച് കറക്കിയിട്ടുണ്ട്. ഇതുപോലത്തെ അല്ല, ചെറുതായിട്ട് ഉള്ള ഭംഗിയിലോ പ്ലാസ്റ്റിക്കിലോ ഒന്നും ആയിരിക്കില്ല. എനിക്ക് മനസ്സിൽ ഓർമ്മ ഓല കൊണ്ട് കാറ്റാടി ഉണ്ടാക്കിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഞാനും എൻ്റെ ഫാമിലിയും അങ്ങനെ അകത്തേക്ക് നടന്ന് പോവുകയാണ്. കണ്ടോ, നമ്മുടെ പൂർവികരുമുണ്ട് അപ്പുറവും ഇപ്പുറവും. കുട്ടിക്കുരങ്ങന്മാർ, കുറേ കുരങ്ങന്മാർ രൂപം പ്രാപിച്ച് നമ്മളെപ്പോലെയൊക്കെ ആയി. സ്നേഹവും എല്ലാം മനുഷ്യക്കാൾ ഉപരി ഇപ്പോഴും അവർക്ക് തന്നെയാണ്. കാരണം ഇപ്പോഴത്തെ കാലത്ത് സ്നേഹമൊക്കെ ആരാ പ്രകടിപ്പിക്കുക? ആരുമില്ല. അപൂർവം തന്നെ, അല്ലേ? ഇതാ വീണ്ടും ഏതൊരു വേട്ടാവളിയൻ ദേ കയറിപ്പോകുന്നു മുകളിലേക്ക്. എന്നാൽ പിള്ളേരാണ് വരുന്നത്, ഒന്ന് പതുക്കിനെ പോകണമെന്ന് അവൻ ചിന്തിച്ചില്ല. പോട്ടെ. അപകട സാധ്യത ഉള്ളതിനാൽ ഡാമിൽ ഇറങ്ങുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു. അതെല്ലാം നോക്കിയിട്ട് തന്നെയാ മുമ്പോട്ട് പോകണേ കേട്ടോ. ഇതാണ് ഏഴാറ്റുമുഖം. സൂക്ഷിച്ചു വേണം നടക്കാൻ. മൊത്തം കല്ലുകളാണ്. ഒരു ചെറിയ തെന്നൽ മതി വീഴാനായിട്ട്. വീണ് കഴിഞ്ഞാൽ തലയിടിക്കുന്നുള്ളത് ഉറപ്പ്. അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിച്ച് തന്നെയാണ് നടക്കുന്നത്. നല്ല ഒഴുക്കുണ്ടെങ്കിലും താഴ്ച ഒന്നുമില്ല. സുഖമായിട്ട് വെള്ളത്തിലൂടെ നടക്കാൻ പറ്റുന്നത് തന്നെയാണ്. തെന്നലൊന്നുമില്ല, കണ്ടില്ല. പക്ഷേ ആ ഒരു ചേട്ടൻ വീണേനെ. എന്നാലും ആ പ്രായത്തിലുള്ള ഒരു ചുറുചുറുക്ക് കണ്ട, അതാണ് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെല്ലാവരും ചെറുപ്പക്കാരാവും എന്നാണ് പറയുന്നത്. നമ്മളെല്ലാവരും ചെറുപ്പക്കാരാവും. മനസ്സിലായ? പ്രായമായവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കൂടെ കളിക്കുന്നു, വെള്ളത്തിലിറങ്ങുന്നു, പാറയുടെ മുകളിലിരിക്കുന്നു. കണ്ടോ, ഞാനൊക്കെ ഒത്തിരി നാളെ ഇതുപോലെയൊക്കെ നടന്നിട്ട് മാക്സിമം എല്ലാ സ്ഥലങ്ങളിലും എത്തിപ്പെടാനായിട്ടുള്ള ശ്രമത്തിലാണ്.
എൻ്റെ മോൻ്റെ കൈ ഞാനാ പിടിച്ചിരിക്കുന്ന, ചെറിയവൻ്റെ ധനഞ്ജയ്, മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നു പേരൊക്കെ. എൻ്റെ പുറകിൽ ധനഞ്ജയ്, എൻ്റെ മൂത്ത മോൻ, പുറകിൽ എൻ്റെ പ്രിയതമ രാധിക രാകേഷ്. മുകളിലേക്ക് കയറി. പാറയിൽ കയറണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ മോൻ തന്നെയാണ്. ഞാൻ മരത്തിൽ കയറി ഒരു ഊഞ്ഞാലാടിയാലോ എന്ന് ചിന്തിച്ച് വെറുതെ കൈപിടിച്ചപ്പോൾ എൻ്റെ ഉള്ളിലെ ആ പഴയ കുട്ടിക്കാലം ഓർത്തുകൊണ്ട് ഞാൻ വീണ്ടും ഒന്ന് ആടാൻ ശ്രമിച്ചു. എല്ലാം കഴിഞ്ഞ് ഞാൻ ക്ഷീണിതനായി ഒന്ന് കിടന്നതാണ്. അതും ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തു. ഇതാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ തൂക്കുപാലം. അതിൽ കൂടി ഞാൻ കയറി നടക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അത് കാണിക്കുകയാണ്. ഇതാണ് തൂക്കുപാലം. അങ്ങനെ പോയി ഞാൻ എത്തിപ്പെട്ടത് ഏതൊരു വേട്ടാവളിയൻ വെള്ളത്തിൽ കാലൂട്ടിയിരിക്കുന്ന ഒരു കാഴ്ചയിലേക്കാണ്. അതെന്താണെന്നുള്ളത് ആകാംക്ഷയിൽ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഒന്നും നോക്കാനുണ്ടായിരുന്നില്ല. അതാണ് ഫിഷ് സ്പാ. അതും ഞാനൊന്ന് ആസ്വദിക്കണമെന്ന് വിചാരിച്ച് കാലിറക്കി. എൻ്റെ കാലുകൾ മീനുകൾ കൊത്തിപ്പറിച്ചെടുത്തു. പക്ഷേ അതൊരു സന്തോഷമായിരുന്നു, സുഖമായിരുന്നു. അത് കണ്ട് എൻ്റെ പ്രിയതമയും അത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് കാലിട്ടു. പക്ഷെ അവൾക്ക് അത് എന്തോ ഇക്കിളി കൊണ്ട് അവൾക്ക് ആ കാല് വയ്ക്കാൻ സാധിക്കുന്നില്ല. എന്നാലും അവൾ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ചെയ്തതുകൊണ്ട് അവൾക്ക് അതും ചെയ്യണം എന്നുള്ളൊരാഗ്രഹം. അങ്ങനെ അവൾ അവസാനം മീനിൻ്റെ മുമ്പിൽ അടിയറവ് പറയാതെ അവൾ തന്നെ കാല് വച്ച് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ കാണിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചാവശ്യനായി ഏഴാറ്റുമുഖത്തെ എൻട്രൻസിൽ വന്ന് നിൽക്കുകയാണ്. അവിടെ നിന്ന് ഞങ്ങൾ കുറച്ച് നീങ്ങി ഫുഡ് കഴിച്ചു. കാരണം മണി 1:30 ആയിരുന്നു. അപ്പോൾ ഫുഡ് പുട്ടും കടലയുമാണ്. എല്ലാവർക്കും വീട്ടിൽ നിന്നാണ് ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവന്നത്. കാരണം കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ഞങ്ങൾ ഹോട്ടലിൽ നിന്നും പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ നിന്നും കൊണ്ടുവന്ന ഭക്ഷണമാണ് കഴിച്ചത്. ഭക്ഷണമെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏഴാറ്റുമുഖത്ത് വെച്ച് സിൽവർ സ്റ്റോം എന്ന് പറയുന്ന അമ്യൂസ്മെൻറ്റ് പാർക്കിലെ ടിക്കറ്റ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിൽവർ സ്റ്റോമിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്നോ സ്റ്റോമുണ്ട്. ഇവിടുത്തെ കാഴ്ചകളൊന്നും പ്രേക്ഷകരെ കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല. കാരണം ഇവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഉല്ലാസോത്സവം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അടുത്ത ഉല്ലാസോത്സവത്തിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.